ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു MSEC ടിപ്സ്. ഞാനിന്ന് വന്നിരിക്കുന്നത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ചുമയും കഫക്കെട്ടും ഉണ്ടാകുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്നും തയ്യാറാക്കി കൊടുക്കുന്ന ഒരു ഒറ്റമൂലിയെക്കുറിച്ചാണ്. നമ്മുടെ വീട്ടുമുറ്റത്ത്, എല്ലാവരുടെയും വീട്ടുമുറ്റത്ത് ധാരാളം കാണുന്ന ഒരു ഇലയാണിത്. ഇതിൽ നിന്ന് നമുക്കൊരു മരുന്നുണ്ടാക്കി കൊടുക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് എൻ്റെ വീഡിയോക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിനടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. ഇതിനായിട്ട് ഞാൻ എടുത്തു വെച്ചത് കഞ്ഞിക്കൂർക്കയില എന്ന ഒരു ഇലയാണിത്. ഇത് എല്ലാ നാട്ടിലൊക്കെ എന്താണ് പറയുക അറിയില്ല, ഇവിടേക്കൊക്കെ കഞ്ഞിക്കൂർക്കയില എന്നാണ് ഇതിന് പറയുക. ഇത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ച ഇലയാണ്. കുഞ്ഞുങ്ങൾക്കൊരു നേരം ഉണ്ടാക്കി കൊടുക്കാൻ ഒരു 3 ഇല മതി. നമുക്കൊരു 3 ഇല ഒന്ന് കഴുകി തുടച്ച ഇല 3 എണ്ണം ഒന്ന് നമുക്ക് അടുപ്പിൽ വെച്ച് വാട്ടിയെടുക്കണം. അപ്പോൾ ഇത് ഒരു സ്റ്റിക്കിലോ അല്ലെങ്കിൽ അടുപ്പിൽ കനലിലോ എങ്ങനെയെങ്കിലും നമുക്ക് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വാട്ടിയെടുക്കാം. അടുപ്പിൽ വെച്ച് ഞാനിതൊന്ന് സ്റ്റൗവിൽ വെച്ചാണ് വാട്ടിയെടുക്കുന്നത്. ഇങ്ങനെ ഒരു തട്ട് ഇതിൻ്റെ മുകളിൽ വെച്ച്, പഴയൊരു തട്ട് വെച്ച് അതിൻ്റെ മേലെ ഈ ഇല കമിഴ്ത്തിയെടുത്ത് നമുക്ക് വാട്ടിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ സ്റ്റിക്കിൽ കോർത്താണ് വാട്ടിയെടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇത് വാട്ടിയെടുക്കണം, അല്ലാഞ്ഞാൽ കരിഞ്ഞു പോവും. വാടിയാലേ നല്ലപോലെ നീര് കിട്ടുകയുള്ളൂ, അല്ലാഞ്ഞാൽ നമ്മളിത് പിഴിഞ്ഞെടുക്കുമ്പോൾ മുറിഞ്ഞു പോവും. ഇതിപ്പോൾ ഞാൻ ഓഫ് ചെയ്തു, കാരണം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലെ നീര് പിഴിഞ്ഞ് മാറ്റണം. ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത്. ഇനി നമുക്ക് കൈകൊണ്ട് തന്നെ പിഴിയുന്നതാണ് നല്ലത്, എന്നാലേ നല്ലപോലെ നീര് കിട്ടുകയുള്ളൂ. കുട്ടികൾക്കൊരു നേരത്തേക്ക് ഈ ഒരു 3 ഇല തന്നെ ധാരാളം. അങ്ങനെ 2 നേരം കൊടുക്കണം. അങ്ങനെ ഒരു 5 ദിവസം കൊടുത്താൽ തന്നെ കഫക്കെട്ടിന്, ചുമക്കൊക്കെ നല്ല ആശ്വാസം കാണും. ഇതിലേക്ക് നമുക്ക് കുട്ടികൾക്ക് ചമർപ്പുണ്ടാവുമല്ലോ, അപ്പോൾ ഒരു ടീസ്പൂൺ തേനും കൂടി ആഡ് ചെയ്യാം. തേനാകുമ്പോൾ കുട്ടികൾക്ക് രുചിയും ഇഷ്ടമാണ്. പിന്നെ നമുക്ക് കഫക്കെട്ടിനും എല്ലാത്തിനും നല്ലൊരു ഔഷധം തന്നെയാണല്ലോ തേന്. അപ്പോൾ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ മുതിർന്നവൾ ഇത് കഴിക്കുകയാണെങ്കിൽ ഇലയുടെയൊക്കെ എണ്ണം കൂട്ടിയെടുക്കണം. പിന്നെ ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ തേന് ഒഴിക്കാതെ അവർ കുടിക്കുന്നതാണ് നല്ലത്. കുഞ്ഞുങ്ങൾക്ക് ഇത് നല്ലൊരു ഔഷധം തന്നെയാണ്. മുൻപുള്ളവരൊക്കെ കൊടുത്തിരുന്നത് തന്നെയാണ്. 5 ദിവസം കൊടുത്തിട്ടും കുറവില്ലെങ്കിൽ നമുക്ക് നല്ലൊരു ഡോക്ടറെയൊക്കെ കാണിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കാണുക. അപ്പോൾ ഇതേപോലുള്ളൊരു ടിപ്സുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്.